ഹലോ ഫ്രണ്ട്സ്, സുപ്രീം സോളാറിൻ്റെ 165 ലിറ്ററിൻ്റെ പ്രഷറൈസ്ഡ് സോളാർ വാട്ടർ ഹീറ്റർ സിസ്റ്റമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ 3 കിലോ വാട്ടിൻ്റെ സോളാർ പാനൽ സിസ്റ്റമാണ് മുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 കിലോ വാട്ട് സോളാർ പ്ലാന്റ് സിസ്റ്റം നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത് വീട്ടിലേക്കുള്ള വൈദ്യുതി ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ടാണ്. ഒരു ദിവസം 12 യൂണിറ്റ് മുതൽ 15 യൂണിറ്റ് വരെ ഇതിനകത്ത് നിന്നും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സെയിം ലൊക്കേഷനിൽ പ്രഷറൈസ്ഡ് 165 ലിറ്ററാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള പ്രഷർ പമ്പുകൾ ഉള്ള വീടുകളിലേക്കാണ് ഇത്തരം പ്രഷറൈസ്ഡ് വാട്ടർ ഹീറ്ററുകൾ സ്ഥാപിക്കുന്നത്. ഫ്ലാറ്റ് റൂഫ് അല്ലാത്ത കാരണം പ്രത്യേകം സ്ട്രക്ചർ വർക്കുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോളാർ പാനലിന് വേണ്ടിയിട്ടുള്ള സ്ട്രക്ചർ വർക്കാണ്. ഇതുപോലെയുള്ള സോളാർ വാട്ടർ ഹീറ്റർ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ യു ക്യാൻ കോൾ 9072123124. Thank you.